അപ്പൊ നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. മാർച്ച് 27 പുതിയ സീസൺ ആരംഭിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് ഈ പുതിയ സീസണിൽ മലയാളത്തിൽ ആരൊക്കെ ഉണ്ടാവുമെന്നാണ്. ഓൾറെഡി നിങ്ങൾ ഒരുപാട് റൂമേഴ്സ് കാര്യങ്ങളൊക്കെ കേട്ട് കാണും, അവരുണ്ട് ഇവരുണ്ട് എന്നൊക്കെ പറഞ്ഞ്. എന്നാൽ ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്ന 99% കൺഫേംഡ് ആയ ആൾക്കാരുടെ പേര് വിവരങ്ങളാണ്. എനിവേ മാർച്ച് 27 നമുക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇത്തവണയും ആങ്കറായിട്ട് വരുന്ന നമ്മുടെ ലാലേട്ടൻ തന്നെയാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ കുറച്ച് ആൾക്കാർ, അതായത് ഇത്തവണ സീസണിൽ നമ്മുടെ മുന്നിലേക്ക് വരാനായിട്ട് പോകുന്ന കുറച്ച് ആൾക്കാരും അവർ ഏതൊക്കെ ഫീൽഡിൽ നിന്നാണ് വരുന്നതെന്നൊക്കെ നോക്കാം. അപ്പം ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ ബിഗ് ബോസുമായിട്ടുള്ള ഒരുപാട് ന്യൂസും അതുപോലെ തന്നെ ഗോസിപ്സും അതുപോലെ തന്നെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇത്തവണ നമുക്ക് 24/7 നമുക്ക് ബിഗ് ബോസ് കാണാനുള്ള ഒരു അവസരവും ഇത്തവണ വരുന്നുണ്ട്. ഹോട്ട്സ്റ്റാർ വഴി നമുക്ക് കാണാമെന്നുള്ള ഒരു സംഭവം ഈ വർഷം ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ഈ വർഷം ബിഗ് ബോസിലേക്ക് വരുന്ന കുറച്ച് ആൾക്കാരുടെ ലിസ്റ്റ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഒന്നാമതായിട്ട് നമുക്ക് പറയാനായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുചിത്ര നായരുടെയാണ്. അതായത് നമുക്കറിയാം ഏഷ്യാനെറ്റ് സീരിയലിലൂടെ തന്നെ ഒരുപാട് ഫേമസ് ആയൊരു വ്യക്തിയാണ്. അപ്പം ചാനൽ ഫേസ് ആയിട്ട് തന്നെ വരുന്നൊരു വ്യക്തിയാണ് സുചിത്ര നായർ. അപ്പോൾ ഓൾറെഡി അത് കൺഫേംഡ് ആയ ഒരാളാണ്. ഇനിയും നമുക്ക് 100% കൺഫർമേഷൻ അറിയാൻ പറ്റുന്നത് മാർച്ച് 27 മാത്രമാണ്. പക്ഷേ 99% നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു എന്താ പറയുക ലീക്സിന് നമുക്ക് അറിയാൻ സാധിക്കുന്നത് സുചിത്ര നായർ ഇത്തവണ ഈ ഒരു ബിഗ് ബോസ് സീസൺ 4 എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നൊരു പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിൻഡു റോയ് എന്ന് പറയുന്നൊരു പേരാണ്. ഫിലിം സ്റ്റാർ എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് ഫിലിംസിലും അതുപോലെ നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ്. പുള്ളിക്കാരി UK എന്തോ ആണ്. എനിവേ പുള്ളിക്കാരി ഇത്തവണ ഈ ഒരു പ്രോഗ്രാമിന് വരുന്നുണ്ടെന്നാണ് നമുക്ക് ഇഷ്ടമായ പല ലീക്സിനും നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. നമുക്കറിയാം കഴിഞ്ഞ തവണ ഒരുപാട് ഫേമസ് ആയ ഒരാളാണ് ഡിംപിൾ എന്ന് പറയുന്നത്. ഡിംപിളിന്റെ സിസ്റ്റർ ഓൾറെഡി നമുക്കറിയാം സൂര്യ TV നടത്തിയ ഒരു പ്രോഗ്രാമിലൊക്കെ തിങ്കൾ എന്ന് പറയുന്ന പുള്ളിക്കാരി ഉണ്ടായിരുന്നു. അപ്പൊ തിങ്കൾ ബാല ഇത്തവണ ഉണ്ട് എന്നുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ഓൾറെഡി അവിടുന്ന് ഫ്ലൈറ്റ് കയറി എന്നൊക്കെ പല ലീക്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ എനിവേ അത് ബിഗ് ബോസിന്റെ പ്രോഗ്രാമിന് തന്നെ ആയിരിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇത്തവണ ക്വാറന്റൈൻ ഒന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ലഭിക്കുന്ന ഒരു പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നയന എൽസ എന്ന് പറയുന്നൊരു പേരാണ്. അത് നമുക്കൊരു മോഡൽ കാറ്റഗറിയിലാണ്. മോഡലിംഗ് കാറ്റഗറിയിൽ ഒരുപാട് ആൾക്കാരുടെ പേര് വരുന്നുണ്ടെങ്കിലും കൺഫേംഡ് ആയിട്ട് പറയുന്ന ഒരാളാണ് നയന എൽസ എന്ന് പറയുന്നൊരു പേര്. അതുപോലെ തന്നെ ഇത്തവണ ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഭാഗത്തു നിന്നും ഒരാൾ വരുന്നുണ്ട്. അതും ഏകദേശം കൺഫേംഡ് ആണ്. ഡെയ്സി എന്ന് പറയുന്ന ഒരാളുടെ പേരാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ഏകദേശം കൺഫേംഡ് ആയ ന്യൂസ് ആണ് ഡെയ്സി എന്ന് പറയുന്ന ആളുടെ. പിന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്ന ഒരു പേര് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സീരിയൽ ഫിലിം സ്റ്റാർ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ സാധിക്കും. അനീഷ് ഷെവി എന്ന് പറയുന്ന ഒരാൾ. നമുക്കറിയാം സീരിയലിലൂടെയൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ് അദ്ദേഹത്തെ. അപ്പൊ അനീഷ് ഷെവിയും ഇത്തവണ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിട്ട് വരുന്നുണ്ട് പറയുന്നുണ്ട്. അതുപോലെ ഒരു ഫിലിം സ്റ്റാറിന്റെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ് സൂരജ് എന്ന് പറയുന്നത്. അതായത് ഒരുപാട് TV പ്രോഗ്രാമിലും അതുപോലെ തന്നെ സിനിമയിലൊക്കെ ഉള്ള ഒരാളാണ് സൂരജ്. അപ്പൊ അദ്ദേഹവും ഇത്തവണ ഈ സീസണിൽ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇനിമേ ഈ പറഞ്ഞ പേരുകളെല്ലാം ഓൾമോസ്റ്റ് കൺഫേംഡ് ആയതാണ്. അതായത് 99% തന്നെ നമുക്ക് ഈ ഇവരെല്ലാം നമുക്ക് മാർച്ച് 27 TV കാണാൻ പറ്റുമെന്നുള്ള ഒരു വിശ്വാസം നിങ്ങളെ പോലെ തന്നെ എനിക്കും ഉണ്ട്. അതായത് ഓൾമോസ്റ്റ് കൺഫേംഡ് ആയ ന്യൂസ് ആണ്. ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന കുറച്ച് റൂമേഴ്സ് നോക്കുവാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും GI ഇറാനി എന്ന് പറഞ്ഞ ഒരാള് മോഡലാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു എൻട്രി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുള്ള ഒരു റൂമേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വാവാ സുരേഷിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് എനിവേ മാർച്ച് 27 അറിയാൻ പറ്റുള്ളൂ. അപ്പൊ എനിക്ക് കിട്ടിയിരിക്കുന്ന ലിസ്റ്റാണ് ഞാനിവിടെ പുറത്തു വിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ പറയുന്ന ഒരു ആളുടെ പേരാണ് നമ്മുടെ ഷെഫ് പിള്ളയുടെ കാര്യം പറയുന്നുണ്ട്. റൂമേഴ്സ് ആണ്, കൺഫേംഡ് അല്ല. ഇനിവേ ഞാൻ ഈ പറഞ്ഞ പേരുകളെല്ലാം 99% കൺഫേംഡ് ആയ പേരുകളാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പം ഇവരിൽ ആരെങ്കിലും വരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് മാർച്ച് 27 കാണാൻ സാധിക്കുന്നതാണ്. ഇനിവേ നിങ്ങളെല്ലാവരും ചാനലിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഈ ഒരു ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനിവേ നിങ്ങൾ വേറെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും ബിഗ് ബോസ് മലയാളം നിങ്ങൾ കാണുന്ന ആളാണെങ്കിൽ ഈ ഒരു ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഒരുപാട് ലേറ്റസ്റ്റ് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് കാര്യങ്ങൾ ഈ ഒരു ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനിവേ മറ്റൊരു വീഡിയോയുമായി കാണുമായിരിക്കും. ബൈ ബൈ ഗൈസ്.